ഹലോ എവ്രി വൺ, ഐ എം സമീർ അജ്മൽ. ഇന്നത്തെ ടോപ്പിക്ക് റെസ്റ്റോറേഷൻ പീരീഡ്, റിസൾട്ട്സ് ഓഫ് ദി റെസ്റ്റോറേഷൻ ആണ്. അപ്പം ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ കോമൺവെൽത്ത് ഗവൺമെൻറ് എന്ന വീഡിയോ കാണുക. അതായത് ഗ്ലോറിയസ് റെവല്യൂഷനൊക്കെ മുന്നേയുള്ള കോമൺവെൽത്ത് ഗവൺമെൻറ് കാണുക. ക്രോംവെല്ലിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കുക. അതിനുശേഷം വീഡിയോ കാണുക. എന്നാൽ മാത്രമേ കൂടുതൽ മനസ്സിലാവുള്ളൂ. റെസ്റ്റോറേഷൻ പീരീഡ് എന്താണ്? റെസ്റ്റോറേഷൻ പീരീഡിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒലിവർ ക്രോംവെല്ലിനെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. ഒലിവർ ക്രോംവെല്ലിൻ്റെ മുൻപ്, കോമൺവെൽത്ത് ഗവൺമെൻറ് വരുന്നതിന് മുന്നേ നമുക്കറിയാം ഇംഗ്ലണ്ടിൽ മൊണാർക്കി ആയിരുന്നു. ഒലിവർ ക്രോംവെൽ വരുമ്പോൾ ഭരണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അവിടെ പാർലമെൻ്ററി ഡെമോക്രസിയാണ് വരുന്നത്. അതുപോലെ തന്നെ റിലീജിയനെ കൂടുതൽ സപ്പോർട്ട്, പ്യൂരിറ്റൻ റിലീജിയൻസിന് കൂടുതൽ സപ്പോർട്ട് കിട്ടിയ ഒരു കാലഘട്ടമാണ്. അതിന് മൊണാർക്കി ആയിരുന്ന സമയത്ത് ആംഗ്ലിക്കൻസിനും കാത്തലിക്സിനും അതുപോലെ കാവലിയർ പോളിസിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. റിലീജിയസ് ഗ്രൂപ്പിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കോംവെല്ല് വരുമ്പോൾ അത് പ്യൂരിറ്റൻസിനാണ്, അതുപോലെ തന്നെ പാർലമെൻ്ററി ഡെമോക്രസിയാണ്. എന്നാൽ ഒലിവർ ക്രോംവെല്ലിൻ്റെ മരണത്തിന് ശേഷം അവിടെ വരുന്നത് മൊണാർക്കിയാണ്. ആ മൊണാർക്കിയിലേക്ക് വീണ്ടും റീസ്റ്റോർ ചെയ്യണം, പുനരുദ്ധാരണം ചെയ്യും. അതാണ് റെസ്റ്റോറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ആദ്യം മൊണാർക്കി ആയിരുന്നു, പിന്നെ പാർലമെൻ്ററി ഡെമോക്രസി, വീണ്ടും മൊണാർക്കിയിലേക്ക് വരുന്നു. അതാണ് റെസ്റ്റോറേഷൻ പീരീഡ്. അപ്പോൾ ക്രോംവെല്ലിൻ്റെ മരണശേഷമാണ് ഈ റെസ്റ്റോറേഷൻ വരുന്നത്. അപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ തരുന്നൊരു കാലഘട്ടമായിരുന്നു ക്രോംവെല്ലിൻ്റെ മരണശേഷം. അദ്ദേഹത്തിൻ്റെ മകൻ റിച്ചാർഡാണ് വരുന്നത്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ റിച്ചാർഡിന് അവിടെ ഭരണം തുടർന്ന് പിടിച്ചു നിൽക്കാനായില്ല. അദ്ദേഹം റിസൈൻ ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇതിന് മുൻപേ നമ്മൾ കണ്ടു, ക്രോംവെല്ലിന് മുൻപേ റോയലിസ്റ്റിന് വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ റോയലിസ്റ്റിൻ്റെ ഒരു ശക്തി, സ്ട്രെങ്ത് നഷ്ടപ്പെടുന്നുണ്ട് ക്രോംവെല്ല് വരുമ്പോൾ. എന്നാൽ ക്രോംവെല്ലിന് ശേഷം വീണ്ടും റോയലിസ്റ്റിന് സപ്പോർട്ട്, സ്ട്രെങ്തൻ, ഒരു കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു അവസരം കൂടി അവർക്ക് ഉണ്ടായി. റോയലിസ്റ്റുകാർ ഇത്രയും വീണ്ടും സ്ട്രെങ്തൻഡ് ആവാൻ കാരണം എന്ന് പറയുന്നത് ഈ ഒലിവർ ക്രോംവെല്ലിൻ്റെ ഡെപ്യൂട്ടി ആയിട്ടുള്ള ജനറൽ ബോങ്ങാണ് ഈ പ്രശ്നത്തിന് പരിഹാരം എന്നോണം അവിടുത്തെ ഭരണത്തിലേക്ക് അടുത്ത ഭരണാധികാരി, അതായത് റിച്ചാർഡിന് കൂടുതൽ അവിടെ ക്രോംവെല്ലിൻ്റെ മകന് അവിടെ പിടിച്ചു നിൽക്കാനായില്ല. അപ്പോൾ അടുത്ത ഒരാൾ അവിടെ ഭരണത്തിൽ വരണം. അപ്പോൾ അടുത്ത ആൾ ഭരണത്തിൽ വരാൻ വേണ്ടി ചാൾസ് സെക്കൻഡിനെ റെക്കമെൻഡ് ചെയ്യുന്നത് ജനറൽ മങ്കാണ്. അത് ക്രോംവെല്ലിൻ്റെ ഡെപ്യൂട്ടി ആയിട്ടുള്ള ജനറൽ മങ്കാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഭരണം ഇത്രയും പ്രശ്നങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടം, ആ ഒരു സമയത്ത് ഈ പാർലമെൻറ്റും ആർമിയും തമ്മിലുള്ള ഒരു കലഹം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നോണം ക്രോംവെല്ലിൻ്റെ ഡെപ്യൂട്ടി ആയിട്ടുള്ള ജനറൽ മങ്ക് ഒരു പുതിയ സജഷൻ വെക്കുകയാണ്. അങ്ങനെ ചാൾസ് സെക്കൻഡിനെ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഈ ജനറൽ മങ്ക് എന്ന് പറയുന്നത് ഒരു റോയൽ സപ്പോർട്ടറാണ്. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും റോയലിസ്റ്റിന് കൂടുതൽ അവിടെ ശക്തിപ്പെടാൻ, സ്ട്രെങ്തൻഡ് ആവാൻ സാധ്യമായത്. റിച്ചാർഡ് സെക്കൻഡിൻ്റെ ഭരണം മോശമായതാണ്, പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് പുതിയൊരു ഭരണാധികാരി അങ്ങോട്ടേക്ക് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അവർ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ മജോറിറ്റി ആൾക്കാരും പറഞ്ഞു ഈ പാർലമെൻറ്റും ആർമിയും തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിലെ ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞു മൊണാർക്കി തന്നെ വീണ്ടും റീസ്റ്റോർ ചെയ്യണം, വീണ്ടും അവിടെ പുനരുദ്ധാരണം വീണ്ടും കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ റോയലിസ്റ്റ് സപ്പോർട്ടറായിട്ടുള്ള ജനറൽ മങ്കും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ പുതിയൊരു പാർലമെൻറ്റ് അവിടെ വരികയാണ്. അതാണ് കൺവെൻഷൻ പാർലമെൻറ്റ് എന്നറിയപ്പെടുന്ന 1660. അങ്ങനെ ചാൾസ് സെക്കൻഡ് വീണ്ടും ഇംഗ്ലണ്ടിൻ്റെ അധികാരത്തിലേക്ക് വരികയാണ്. അങ്ങനെ മൊണാർക്കിയിലേക്ക് വീണ്ടും, അതാണ് റെസ്റ്റോറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, വീണ്ടും മൊണാർക്കിയിലേക്ക് ഇംഗ്ലണ്ട് വരികയാണ്. അപ്പോൾ ഇനി എന്താണ് റിസൾട്ട്സ് ഓഫ് ദി റെസ്റ്റോറേഷൻ? ഈ മൊണാർക്കി വീണ്ടും റീസ്റ്റോർ ചെയ്തതിലൂടെ അവിടെ ഉണ്ടായ മാറ്റങ്ങളാണ്, ഫലങ്ങളാണ് പറയുന്നത്. അതിൽ ജനറൽ മോങ്ങിൻ്റെ അഭിപ്രായത്തിൽ അവിടെ സ്വാഡ് ഗവൺമെൻറ്റിൻ്റെ അടിമത്തം അവസാനിച്ചു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ മിലിറ്ററി ഡെസ്പോട്ടിസത്തിൻ്റെയും അവസാനമായിരുന്നു അതെന്നാണ് പറയപ്പെടുന്നത്. പുതിയതായ അതായത് ചാൾസ് സെക്കൻഡിൻ്റെ ഭരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി എന്ന രീതിയിൽ അദ്ദേഹം വളരെ ഫേമസ് ആവുകയും ജനങ്ങൾക്കിടയിൽ കൂടുതൽ മതിപ്പുണ്ടാക്കാനും സാധിച്ചു. ഫ്രാൻസിലേക്ക് രാജാക്കന്മാരൊക്കെ പക്ക മൊണാർക്കി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വെറുപ്പുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള രാജാക്കന്മാർ. പക്ഷെ അവരിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കായിട്ടാണ് ചാൾസ് സെക്കൻഡ് അവിടെ സ്വാധീനമുണ്ടാക്കിയത്. അപ്പോൾ റോയലിസ്റ്റിനെ സംബന്ധിച്ചൊരു ഇത് അവരുടെ ഒരു സുവർണ അവസരമാണ്. നഷ്ടപ്പെട്ട അവരുടെ അധികാരവും സമ്പത്തൊക്കെ തിരിച്ചു പിടിക്കേണ്ട ഒരു അവസരം കൂടിയായിരുന്നു. അതുമാത്രമല്ല
കോമൺവെൽത്ത് ഗവൺമെൻറ്റിൻ്റെ സമയത്ത്, അതായത് ക്രോംവെല്ലിൻ്റെ ഭരണകാലഘട്ടത്തിൽ ബിഷപ്പുമാരെയും പ്രീസ്റ്റുമാരെയും ഒക്കെ പുറത്താക്കി അവർക്കൊക്കെ വീണ്ടും അവരുടെ പദവിയിലേക്ക് തിരിച്ചു വരാനും അവരുടെ ജീവിതം നയിക്കാനും ഒക്കെ ഉണ്ടായ ഒരു അവസരവും കൂടി ഉണ്ടായി. ഇതൊക്കെ റെസ്റ്റോറേഷൻ്റെ റിസൾട്ടാണ്. നഷ്ടപ്പെട്ട് പോയ ഭൂമി, പള്ളിയുടെയും അതായത് നോബിൾസിൻ്റെയൊക്കെ നഷ്ടപ്പെട്ടു പോയ ഭൂമിയൊക്കെ അവർ തിരിച്ചു പിടിക്കുന്നതൊക്കെ ഈ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ പുതിയ മൊണാർക്കി വന്നതിലൂടെ പുതിയ നിയമങ്ങൾ പാസ്സാക്കി, അതായത് പ്യൂരിറ്റാനിസം അവിടെ നിന്ന് ഇല്ലാതാക്കുകയും ആംഗ്ലിക്കൻ റിലീജിയനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അതിനു വേണ്ടിയുള്ള നിയമങ്ങൾ പാസ്സാക്കി. നമുക്ക് കണ്ട് കോമൺവെൽത്ത് ഗവൺമെൻറ് സമയത്ത്, അതായത് ക്രോംവെൽ എന്ന് പറയുന്ന ഒരു പ്യൂരിറ്റൻ സപ്പോർട്ടറാണ്. അദ്ദേഹം പ്യൂരിറ്റൻസിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള നടപടികളാണ് അന്ന് സ്വീകരിച്ചത്. എന്നാൽ മൊണാർക്കി റീസ്റ്റോർ ചെയ്തതിലൂടെ പ്യൂരിറ്റൻസിനെ നശിപ്പിച്ചുകൊണ്ട് തന്നെ ആംഗ്ലിക്കൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതി, അതിനു വേണ്ടിയുള്ള നിയമങ്ങളാണ് പാസ്സാക്കിയത്. റെസ്റ്റോറേഷൻ കാലഘട്ടത്തിൻ്റെ എഫക്റ്റുകൾ ആ കാലഘട്ടത്തിലെ ലിറ്ററേച്ചറുകളിലും സാഹിത്യകൃതികളിലും അതിൻ്റെ മോറൽ ധാർമ്മിക രംഗത്തൊക്കെ അതിൽ മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൺവെൻഷൻ പാർലമെൻറ്റിന് ശേഷം പിന്നീട് കാവലിയർ പാർലമെൻറ്റാണ് വരുന്നത്. ഈ കാവലിയർ പാർലമെൻറ്റിൻ്റെ മുഴുവൻ മജോറിറ്റി അംഗങ്ങളെന്ന് പറയുന്നത് റോയലിസ്റ്റ് സപ്പോർട്ടേഴ്സാണ്. പുതിയ പാർലമെൻറ്റ് എന്ന് പറയുന്നത് ആംഗ്ലിക്കൻ റിലീജിയനെ സപ്പോർട്ട് ചെയ്യും, രാഷ്ട്രീയത്തിൽ റോയലിസ്റ്റ് സപ്പോർട്ടേഴ്സുമായിരുന്നു. കാവലിയർ പാർലമെൻറ്റിൻ്റെ പ്രധാനമായി 2 ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത് പാർട്ടി, അതായത് കൺട്രി പാർട്ടി, അതുപോലെ തന്നെ കോർട്ട് പാർട്ടി. പിന്നീട് അതിന് പേര് മാറി വിഗ്സ് ആൻഡ് ടോറീസ്, വലിയ 2 രാഷ്ട്രീയ പാർട്ടികൾ ഇംഗ്ലണ്ടിലെ വിഗ്സ് ആൻഡ് ടോറീസ് ആയിട്ടത് പിന്നീട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയാണ് റെസ്റ്റോറേഷൻ പീരീഡ്, അതുപോലെ തന്നെ റെസ്റ്റോറേഷൻ പീരീഡിൻ്റെ കാലഘട്ടത്തിലുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് റെസ്റ്റോറേഷൻ പീരീഡ്, റിസൾട്ട്സ് ഓഫ് റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. അതായത് ഒന്ന് ചുരുക്കി പറയാം, റെസ്റ്റോറേഷൻ പീരീഡ് എന്ന് പറയുന്നത് കോമൺവെൽത്ത് ഗവൺമെൻറ്റിന്, അതായത് ക്രോംവെല്ലിൻ്റെ ഭരണത്തിന് മുൻപേ ഇംഗ്ലണ്ടിൽ മൊണാർക്കി ഉണ്ടായിരുന്നു. ക്രോംവെല്ല് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മൊണാർക്കി അബോളിഷ് ചെയ്യുകയും അവിടെ പാർലമെൻറ്റ്, ആർമി, ഇവരുടെയൊക്കെ ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് നമ്മൾ കോമൺവെൽത്ത് ഗവൺമെൻറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോമൺവെൽത്ത് ഗവൺമെൻറ്റിൻ്റെ സമയത്ത്, ഈ ക്രോംവെല്ലിൻ്റെ ഭരണകാലഘട്ടത്തിൽ വന്ന ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരികയും അദ്ദേഹം ഒരു പ്യൂരിറ്റൻ സപ്പോർട്ടറുമായിരുന്നു. പ്യൂരിറ്റൻസിനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിയമങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്തു. മറ്റ് റിലീജിയസ് ഗ്രൂപ്പായിട്ടുള്ള ആംഗ്ലിക്കൻസും അതുപോലത്തെ കാത്തലിക്സിനെയൊക്കെ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റെസ്റ്റോറേഷൻ പീരീഡിൽ വീണ്ടും ആ പഴയ ക്രോംവെല്ലിൻ്റെ മരണശേഷം വീണ്ടും മൊണാർക്കി, പഴയ ക്രോംവെല്ലിന് മുൻപേ ഉണ്ടായിരുന്ന മൊണാർക്കി വീണ്ടും വരികയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും മൊണാർക്കി വന്ന ആ ഒരു കാലഘട്ടം, അതാണ് റെസ്റ്റോറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ റെസ്റ്റോറേഷൻ പീരീഡിൽ ചാൾസ് സെക്കൻഡാണ് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് റിസൾട്ട്സ് ഓഫ് റെസ്റ്റോറേഷനിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദാറ്റ്സ് ഇറ്റ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദാറ്റ്സ് ഇറ്റ്. ഐ എം സമീറ അജ്മൽ, സൈനിങ് ഓഫ്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റുഡൻറ്റ് അയച്ചു തന്നിട്ടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ, ബ്രിട്ടീഷ് ഹിസ്റ്ററി ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കും കൂടിയുണ്ട്, അതും ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ദാറ്റ്സ് ഇറ്റ്.